ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ഒക്കെ ആയിട്ട് ട്രിപ്പൊന്നും പോകണ്ട, വീട്ടിൽ തന്നെ ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷേ ഈവനിങ് ഒക്കെ ആയപ്പോഴേക്കും പ്ലാനൊക്കെ അങ്ങോട്ട് ചേഞ്ചായി. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പ്ലേസായ അതിരപ്പള്ളി വരെ പോയിട്ട് തിരിച്ചു വരാമെന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അതിരപ്പള്ളിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിരപ്പള്ളിയുടെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടില്ല, അതിനു മുമ്പേ നമുക്ക് ബ്ലോക്ക് കിട്ടി തുടങ്ങി. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല ബ്ലോക്കാണ്. ഈ കിടക്കുന്ന കാറുകളെല്ലാം വാട്ടർഫോൾസിലേക്ക് എൻ്റർ ചെയ്യാനുള്ള ടിക്കറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത്രയും തിരക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വാട്ടർഫോൾസിൻ്റെ അവിടെ എന്തോരം തിരക്കുണ്ടെന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു കോവിഡിൻ്റെ ടൈമൊക്കെ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെന്തായാലും ആ ഒരു തിരക്കിലേക്ക് പോകുന്നില്ല, അതായത് വാട്ടർഫോൾസിലേക്ക് ഇറങ്ങണ്ടെന്ന് കരുതി. ഇതാണ് കേട്ടോ നമ്മുടെ എൻട്രൻസ്. അപ്പോൾ ആ ഭാഗത്തും ഭയങ്കര തിരക്കായിരുന്നു. മാത്രമല്ല നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഈവനിങ് ടൈമിലാണ്, എന്നിട്ട് പോലും ഇവിടെ ഇത്രയും തിരക്കാണ്. അപ്പോൾ എന്തായാലും പ്ലാൻ അങ്ങോട്ട് ചേഞ്ചാക്കി ജസ്റ്റ് ചാർപ്പ വാട്ടർഫോൾസ് കണ്ടിട്ട് വരാമെന്ന് കരുതിയിട്ട് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചാർപ്പയിലേക്കാണ് കേട്ടോ. അതിരപ്പള്ളി അങ്ങോട്ട് മാറ്റി ചാർപ്പ വാട്ടർഫോൾസ് ആക്കി. അപ്പോൾ ഇതാ കണ്ടില്ലേ, പാർക്കിംഗ് ഏരിയയൊക്കെ നല്ല ഫുള്ളാണ്. അപ്പോൾ ആരെങ്കിലും അതിരപ്പള്ളിക്ക് വരുന്നുണ്ടെങ്കിൽ സൺഡേ അങ്ങോട്ട് മാക്സിമം ഒഴിവാക്കണമായിരിക്കും നല്ലത്. കണ്ടില്ലേ, ഇത്രയും തിരക്കാണ്. സാധാരണ ഇവിടെയൊന്നും ഇത്രയും വണ്ടികൾ ഉണ്ടാവുന്നതല്ല, സൺഡേസിൽ മാത്രമാണ് ഇത്രയും കൂടുതൽ വണ്ടികളൊക്കെ വരാറ്. അപ്പോൾ സൺഡേ പൊതുവേ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ അതിരപ്പള്ളിയിൽ. നമ്മൾ അതിരപ്പള്ളിയിലെ തിരക്കൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു റോഡ് കിട്ടിയിട്ടോ. ഇവിടെ വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. അതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാരണം ഇവിടെ ഒന്നും പാർക്കിംഗ് അലൗഡ് അല്ല കേട്ടോ. മെയിനായിട്ട് ഇവിടെ ആന ഇറങ്ങുന്ന ഏരിയ ആയതുകൊണ്ട് ഇവർ പാർക്കിംഗ് ഒട്ടും സമ്മതിക്കില്ല. ഇവിടെ ഇപ്പോൾ ചിലരൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ സെക്യൂരിറ്റികളൊക്കെ വന്നിട്ട് ഇവരെ പറഞ്ഞു വിടും. കാരണം ഏത് സമയത്ത് വേണമെങ്കിലും ഈ റോഡിൽ ആന ഇറങ്ങാം. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഈ ഒരു റോഡിനുണ്ട്. പിന്നെ റൈഡേഴ്സിൻ്റെ ഫേവറേറ്റ് റോഡും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ അതിരപ്പള്ളി മലക്കപ്പാറ റോഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ നേരെ ചാർപ്പയിലേക്ക് പോകാം കേട്ടോ. നമ്മളിത് ആ ചാർപ്പ വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചാർപ്പ വാട്ടർഫോൾസിൻ്റെ അടുത്ത് ഇറങ്ങി ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ വണ്ടിയൊന്നും നിർത്താനായിട്ട് സമ്മതിക്കില്ല. അവിടെ ഒരു സെക്യൂരിറ്റീനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അയാൾ നമ്മളവിടെ എത്തുമ്പോഴേക്കും ആ പൊക്കോ എന്ന് ഇങ്ങനെ പറഞ്ഞു വിടും. അപ്പോൾ ഇതായി കാണുന്നതാണ് കേട്ടോ ചാർപ്പ വാട്ടർഫോൾസ്. ഇപ്പോൾ മഴക്കാലത്ത് വരാണെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വെള്ളം തെറിക്കും, അത്രയും ഫോഴ്സിലാണ് ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുറച്ച് വിഷ്വൽസൊക്കെ കാണാം. അങ്ങനെ ചാർപ്പ വെള്ളച്ചാട്ടം കണ്ടു നിന്ന് ഞങ്ങൾ ഈ ഒരു KSRTC കണ്ടപ്പോൾ അതിൻ്റെ പിന്നാലെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒട്ടും പ്ലാൻഡ് ആയിരുന്നില്ല. ജസ്റ്റ് അതിരപ്പള്ളി കയറാൻ നിന്ന് ഞങ്ങളാണ് ചാർപ്പ വെള്ളച്ചാട്ടം വരെ എത്തിയത്. അപ്പോൾ അതിരപ്പള്ളി നമ്മൾ പിന്നീട് ഒരു ദിവസം വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ അതിരപ്പള്ളിയുടെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.